പ്രവാസലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അതുപോലെ മാറി മാറി വരുന്ന നിയമങ്ങളും നേരത്തെ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കേണ്ട. നമസ്കാരം. ഉസുഫുമാൻ പ്രഭാതവാർത്തകളുമായി ഷിലിൻ പുയ്യാറ. പ്രഭാതവാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഒമാനിലെ ആദ്യത്തെ മണി എക്സ്ചേഞ്ചായ പുരുഷോത്തം കാഞ്ചി എക്സ്ചേഞ്ചും 30 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള സീപേഴ്സ് ഗോൾഡൻ ഡയമണ്ട്സും ചേർന്നാണ് ഇന്ന് June 30 ബുധനാഴ്ച. അടുത്ത മാസം 20 മുതൽ ഒമാനിൽ കൂടുതൽ തസ്തികകളിൽ സ്വദേശിവൽക്കരണം പ്രാബല്യത്തിൽ വരും. തൊഴിൽ മന്ത്രാലയം വിസ വിലക്ക് പ്രഖ്യാപിച്ച വിവിധ വിഭാഗങ്ങളിൽ പുതിയ വിസ അനുവദിക്കില്ല. നിലവിലെ വിസ July 20 ശേഷം പുതുക്കി നൽകില്ല. ഇൻഷുറൻസ് ബ്രോക്കറേജ് കമ്പനികളിലെ അഡ്മിനിസ്ട്രേഷൻ, സാമ്പത്തികകാര്യ തസ്തികകൾ, കൊമേഴ്ഷ്യൽ മാളുകളിലെ സെയിൽസ്, അക്കൌണ്ടിംഗ്, കാഷ്യർ, മാനേജ്മെന്റ് തസ്തികകളിൽ വിദേശികൾക്ക് വിസ അനുവദിക്കില്ല. മണി എക്സ്ചേഞ്ചുകളിലെ അക്കൌണ്ടിംഗ് മാനേജ്മെന്റ് വിഭാഗങ്ങൾ, ഓട്ടോ ഏജൻസികളിലെ അക്കൌണ്ടിംഗ് ഓഡിറ്റിംഗ്, വാഹന വിൽപ്പന മേഖലയിലെ അക്കൌണ്ടിംഗ്, വിവിധ ഡ്രൈവർ തസ്തികകൾ, ഇന്ധനം കടത്തുന്ന വാഹനങ്ങളിലെ ഡ്രൈവർ, കാർഷിക ഉൽപ്പന്നങ്ങൾ കടത്തുന്ന വാഹനങ്ങളിലെ ഡ്രൈവർ, ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ കടത്തുന്ന വാഹനങ്ങളിലെ ഡ്രൈവർ തുടങ്ങിയ മേഖലകളിലും July 20 മുതൽ സ്വദേശിവൽക്കരണം പ്രാബല്യത്തിൽ വരും. മാളുകളിലും മണി എക്സ്ചേഞ്ച്, ഇൻഷുറൻസ്, ഡ്രൈവർ വിഭാഗങ്ങളിൽ കൂടി വിസ നിയന്ത്രണം വരുന്നതോടെ മലയാളികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് വിദേശികളുടെ തൊഴിൽ നഷ്ടത്തിന് ഇത് കാരണമാകും. നിലവിൽ ഈ തസ്തികകളിൽ ജോലി ചെയ്യുന്ന വിദേശികൾക്ക് വിസ പുതുക്കി നൽകില്ലെന്നും മന്ത്രാലയം വ്യക്തമാക്കി. രാജ്യത്ത് കൂടുതൽ ഫീൽഡ് ആശുപത്രികൾ സ്ഥാപിക്കണമെന്നും വാക്സിനേഷൻ വ്യാപിപ്പിക്കണമെന്നും മജ്ലിസ് ശൂറ ആരോഗ്യ പരിസ്ഥിതി വിഭാഗം കമ്മിറ്റി ചെയർമാൻ ഹിലാൽ അൽ സർമി. രോഗവ്യാപനം കൂടുതലുള്ള രാജ്യങ്ങളിൽ നിന്നും വിമാന സർവീസുകൾ 2 ആഴ്ചക്കാലത്തേക്ക് പൂർണ്ണമായും നിർത്തിവെക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. രാജ്യത്ത് അനുഭവപ്പെടുന്ന അതിവേഗ കോവിഡ് വ്യാപനം ആശങ്കാജനകമാണെന്നും ഹിലാൽ അൽ സർമി പറഞ്ഞു. കോവിഡ് രോഗികൾക്ക് വിവിധ തലങ്ങളിൽ നൽകി വരുന്ന ആരോഗ്യ പരിചരണം സ്വതന്ത്ര സമിതി സമഗ്രമായി വിശകലനം ചെയ്യണം. റിപ്പോർട്ട് ഭരണാധികാരി സുൽത്താൻ ഹൈത്ത ബിൻ താരിഖിന് കൈമാറണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കുട്ടികളിൽ കോവിഡ് വ്യാപനം വർദ്ധിച്ചു വരുന്നതായി ആരോഗ്യമന്ത്രാലയത്തിന്റെ കണക്കുകൾ. രാജ്യത്ത് കോവിഡ് ബാധിതരായ കുട്ടികളുടെ എണ്ണം 10,000 കടന്നു. 4 വയസ്സിന് താഴെ പ്രായമുള്ള 5,008 കുട്ടികൾ ഇതിനോടകം കോവിഡ് ബാധിതരായി. 5-നും 14-നും ഇടയിൽ പ്രായമുള്ള 5,199 കുട്ടികളിലാണ് രോഗബാധ സ്ഥിരീകരിച്ചത്. ആശുപത്രികളിൽ പ്രവേശിപ്പിക്കപ്പെടുന്ന കോവിഡ് ബാധിതരിൽ കുട്ടികളും യുവാക്കളും വർദ്ധിച്ചു വരുന്നതായി റോയൽ ഹോസ്പിറ്റൽ പകർച്ചവ്യാധി ചികിത്സാ വിഭാഗം വിദഗ്ധർ ഡോക്ടർ സക്കറിയ ബിൻ യഹിയൽ ബലൂഷിയും പറഞ്ഞു. മറ്റു രോഗങ്ങളില്ലാതെ ചെറുപ്രായക്കാരും കോവിഡ് ബാധിതരാകുന്നു. അവരുടെ ആരോഗ്യം പെട്ടെന്ന് വഷളാകുന്നു. വാർഡുകളിൽ കേസുകൾ കൂടുതലും ഗുരുതരവുമാണ്. മുൻകാലങ്ങളിൽ മിക്കതും മിതത്വവും വേഗത്തിൽ സുഖം പ്രാപിക്കുന്നവയുമായിരുന്നു. ഇന്ന് സാഹചര്യം മാറിയിരിക്കുന്നതായും ഡോക്ടർ സക്കറിയ ബിൻ യഹിയൽ ബലൂഷി പറഞ്ഞു. അതേസമയം രാജ്യത്തെ കുട്ടികളിലും യുവാക്കളിലും രോഗബാധ വർദ്ധിക്കുന്നത് തടയാൻ ഓരോ വ്യക്തികൾക്കും സർക്കാരിനും ബാധ്യതയുണ്ടെന്നും മജ്ലിസ് ശൂറ അംഗം മുഹമ്മദ് അൽ ഹിനായി പറഞ്ഞു. കുട്ടികളെ ഒത്തുചേരലിൽ നിന്ന് ഒഴിവാക്കുകയും അത്യാവശ്യങ്ങൾക്കല്ലാതെ പുറത്തിറക്കാതിരിക്കുകയും ചെയ്യണം. കുടുംബങ്ങളുടെ ഒത്തുചേരലുകളും ഒഴിവാക്കുന്നതിന് എല്ലാവരുടെയും ഉത്തരവാദിത്തമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്ത് മാളുകളിലും മാർക്കറ്റുകളിലും പ്രവേശിക്കുന്നതിന് കുട്ടികൾക്ക് അനുമതിയുണ്ടെങ്കിലും ഇത് കഴിയുന്നതും ഒഴിവാക്കണം. ആളുകൾ കൂട്ടമായി എത്തുന്ന കച്ചവട കേന്ദ്രങ്ങളിൽ കുട്ടികൾ നിയന്ത്രണങ്ങളില്ലാതെ സഞ്ചരിക്കുന്നതും രോഗബാധയ്ക്ക് കാരണമാവുകയാണ്. കോവിഡിന്റെ 2-ാം തരംഗത്തിൽ നിരവധി കുട്ടികളാണ് കോവിഡ് പോസിറ്റീവായത്. ഇന്ത്യൻ വകഭേദം കുട്ടികൾക്ക് കൂടുതൽ അപകടകരമായിരുന്നു. 3-ാം തരംഗം കുട്ടികളെ കൂടുതലായി ബാധിക്കുമെന്നും ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഒമാൻ കോവിഡ് പ്രതിരോധ കുത്തിവയ്പിന്റെ പുതിയ ഘട്ടത്തിലേക്ക്. 18 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് വാക്സിനേഷൻ July 4 മുതൽ ആരംഭിക്കുമെന്ന് ആരോഗ്യമന്ത്രാലയം അറിയിച്ചു. ആരോഗ്യമന്ത്രാലയം വെബ്സൈറ്റിലോ തറസൂദ് അപ്ലിക്കേഷൻ വഴിയോ രജിസ്റ്റർ ചെയ്യണം. തുടർന്ന് അതാത് ഗവൺമെന്റുകളിലെ വാക്സിനേഷൻ കേന്ദ്രങ്ങളിലെത്തി വാക്സിൻ സ്വീകരിക്കാനാകുമെന്നും മന്ത്രാലയം അറിയിച്ചു. അതേസമയം സ്വദേശികൾക്ക് മാത്രമാകും ഈ ഘട്ടത്തിലും സൗജന്യ വാക്സിനേഷൻ. 45 വയസ്സിന് മുകളിൽ പ്രായമുള്ള സ്വദേശികൾക്കാണ് 2-ാം ഘട്ടത്തിൽ രജിസ്ട്രേഷൻ അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ 18 വയസ്സിന് മുകളിൽ പ്രായമുള്ള സ്വദേശികൾക്ക് സ്വകാര്യ ആശുപത്രിയിൽ നിന്നും പണമടച്ച് വാക്സിൻ സ്വീകരിക്കാവുന്നതാണ്. 2020 ലോകകപ്പ് മത്സരങ്ങൾക്ക് ഒമാനും UAE ആതിഥേയത്വം വഹിക്കും. ഇത് സംബന്ധിച്ച് അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൌൺസിൽ ICC ഔദ്യോഗിക പ്രഖ്യാപനം നടത്തി. BCCI പ്രസിഡന്റ് സൌരവ് ഗാംഗുലിയും തിങ്കളാഴ്ച ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. മത്സര സമയക്രമങ്ങൾ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ICCയിൽ നിന്നും ലഭിക്കുന്നതായി കാത്തിരിക്കുകയാണെന്നും ഒമാൻ ക്രിക്കറ്റ് അധികൃതരും അറിയിച്ചു. അമറാത്തിലെ ഒമാൻ ക്രിക്കറ്റ് അക്കാദമി ഗ്രൌണ്ടിലാകും മത്സരങ്ങൾ നടക്കുക. സെപ്റ്റംബർ അവസാനത്തിലും ഒക്ടോബർ ആദ്യവാരത്തിലുമായിരിക്കും ഒമാനിലെ മത്സരങ്ങളെന്നാണ് സൂചന. ഒമാനിൽ കിടപ്പ് രോഗികൾക്ക് വീടുകളിലെത്തി കോവിഡ് വാക്സിനേഷൻ പുരോഗമിക്കുന്നു. ആരോഗ്യമന്ത്രാലയം അതാത് ഗവൺമെന്റുകളിലെ ആരോഗ്യ വിഭാഗങ്ങളുമായി സഹകരിച്ചാണ് കുത്തിവയ്പ് നടത്തുന്നത്. കിടപ്പ് രോഗികളായ മുതിർന്ന പൌരന്മാർക്കും ഭിന്നശേഷിക്കാർക്കുമാണ് വീടുകളിലെത്തി വാക്സിൻ കുത്തിവയ്പ് നടത്തുന്നത്. അതേസമയം രക്തദാനത്തിനാവശ്യപ്പെട്ടുകൊണ്ട് ബ്ലഡ് ബാങ്ക് അധികൃതർ ബോഷർ ബ്ലഡ് ബാങ്കിലെത്തി രക്തം ദാനം ചെയ്യണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടു. ഒമാനിൽ 2,234 പുതിയ കോവിഡ് കേസുകൾ.
43 രോഗികൾ കൂടി മരണപ്പെട്ടു. 1569 പേർ രോഗമുക്തി നേടിയതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ആകെ കോവിഡ് കേസുകൾ ഇതോടെ 266,536. കോവിഡ് മരണം 3,086. 1.15% മരണനിരക്ക്. രോഗം ഭേദമായവരുടെ എണ്ണം 232,287. 87.5% കോവിഡ് മുക്തി നിരക്ക്. 24 മണിക്കൂറിനിടെ 181 രോഗികളെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. 1613 രോഗികളാണ് നിലവിൽ ആശുപത്രികളിൽ കഴിയുന്നത്. ഇതിൽ 525 പേർ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. തുടർച്ചയായ രണ്ടാം ദിവസമാണ് 500 മുകളിൽ രോഗികൾ തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുന്നത്. അതേസമയം ഒമാനിൽ 60 ദിവസത്തിനിടെ 1000-ൽ കോവിഡ് രോഗികളാണ് മരണപ്പെട്ടത്. ഏപ്രിൽ മാസം 29 രാജ്യത്തെ ആകെ കോവിഡ് മരണം 2001. രണ്ട് മാസത്തിന് ശേഷം ജൂൺ 29 മരണനിരക്ക് 3,086 ഉയർന്നു. 60 ദിവസത്തിനിടയിൽ 1,085 പേർക്ക് രാജ്യത്ത് കോവിഡിനെ തുടർന്ന് ജീവൻ നഷ്ടമായി. വടക്കൻ പാതന കൗണ്ടേറ്റിൽ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾ നേരിട്ട് നിരീക്ഷിച്ചുകൊണ്ട് ആരോഗ്യമന്ത്രി സുഹാർ ആശുപത്രിയിലെത്തി. ഡോക്ടർ അഹമ്മദ് മുഹമ്മദ് അൽസീദി ആശുപത്രിയിൽ ഒരുക്കിയ അധിക കോവിഡ് ചികിത്സാ സംവിധാനങ്ങൾ വിലയിരുത്തി. ബദർസമ ഗ്രൂപ്പ് ഓഫ് ഹോസ്പിറ്റൽ ഒമാനിലെ 13-ാമത് ശാഖ ബദർസമ മെഡിക്കൽ സെന്റർ മൊബൈലയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഓൺലൈനിൽ നടന്ന ചടങ്ങിൽ മുഖ്യാതിഥിയായി തൊഴിൽ മന്ത്രാലയം അണ്ടർ സെക്രട്ടറി ഷെയ്ഖ് നാസർ അമീർ അൽ ഷുവൈൻ അൽ ഹുസ്നി ഉദ്ഘാടനം നിർവഹിച്ചു. വിശിഷ്ട അതിഥിയായിരുന്ന ആരോഗ്യ മന്ത്രാലയത്തിലെ പ്രൈവറ്റ് ഹെൽത്ത് എസ്റ്റാബ്ലിഷ്മെന്റ് വിഭാഗം ഡയറക്ടർ ജനറൽ ഡോക്ടർ മാസിൻ ബിൻ ജവാദ് അൽ ഖബൂരി നാടമുറിച്ചു. ബദർസമ മാനേജിംഗ് ഡയറക്ടർ അബ്ദുൽ ലത്തീഫ് സ്വാഗതം ആശംസിച്ചു. മഹാമാരി തീർത്ത പ്രതിസന്ധികൾക്കിടയിലും കഴിഞ്ഞ ഒരു വർഷത്തിനിടെ അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങളോടെയുള്ള ഒരു ആശുപത്രിയും 2 മെഡിക്കൽ സെന്ററുകളും ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചതായി അദ്ദേഹം പറഞ്ഞു. 50,000-ൽ ആളുകൾക്ക് ഗ്രൂപ്പിന് കീഴിലെ സ്ഥാപനങ്ങളിൽ ഇതിനോടകം വാക്സിൻ നൽകിയതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ പി എ മുഹമ്മദ് നന്ദി ആശംസിച്ചു. ഏറ്റവും മികച്ച ആരോഗ്യ പരിചരണം ലഭ്യമാക്കാൻ ബദ്രസം എന്നും ശ്രദ്ധിക്കുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജോർഡാൻ ഏവിയേഷന്റെ ആദ്യ യാത്രാ വിമാനം ഒമാനിലേക്ക് സർവീസ് ആരംഭിച്ചു. ഖ്യൂൺ അലിയ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും മസ്കറ്റിലെത്തിയ ആദ്യ വിമാനം അധികൃതർ സ്വീകരിച്ചു. മസ്കറ്റ് ഒമാൻ പാതയിൽ ആഴ്ചയിൽ 2 സർവീസുകൾ വീതം നടത്തും. തിങ്കൾ വെള്ളി ദിവസങ്ങളിലായിരിക്കും സർവീസുകൾ. ഇറാനിൽ 1988 ആയിരക്കണക്കിന് രാഷ്ട്രീയ തടവുകാരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയതിലും ആ സംഭവത്തിൽ നിയുക്ത പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ പങ്കിനെക്കുറിച്ചും അന്വേഷണം ആവശ്യപ്പെട്ട യു എൻ പ്രതിനിധി. ഇബ്രാഹിം റൈസി ഡെപ്യൂട്ടി പ്രോസിക്യൂട്ടർ ആയിരിക്കെയാണ് ഇടത് രാഷ്ട്രീയ പ്രവർത്തകരെ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയത്. കുവൈറ്റിൽ നിന്നും 12 വിദേശ രാജ്യങ്ങളിലേക്ക് നേരിട്ടുള്ള വിമാന സർവീസുകൾ തുടങ്ങാൻ മന്ത്രിസഭയുടെ അനുമതി. നാളെ മുതൽ ഈ രാജ്യങ്ങളിലേക്ക് കുവൈറ്റിൽ നിന്നും നേരിട്ടുള്ള വിമാന സർവീസുകൾ ആരംഭിക്കുമെന്ന് ഗവൺമെന്റ് കമ്മ്യൂണിക്കേഷൻ സെന്റർ അറിയിച്ചു. കിഴക്കൻ ജെറുസലേമിൽ സൽവാനിയിൽ പലസ്തീൻകാരുടെ കടകൾ ഇസ്രായേൽ സൈന്യം പൊളിച്ചു തുടങ്ങി. വിവേചനപരമായും ബലം പ്രയോഗിച്ചുമാണ് കെട്ടിടങ്ങൾ പൊളിക്കുന്നതെന്ന് ആരോപിച്ച പ്രതിഷേധവുമായി എത്തിയ പാലസ്തീനികളെ ഇസ്രായേൽ സൈന്യം ക്രൂരമായാണ് നേരിട്ടത്. വീടുകൾ പൊളിച്ചു നീക്കുന്നതിനിടെ സംഘടിക്കാൻ പള്ളികളിൽ നിന്നും മൈക്കുകളിലൂടെ അറിയിപ്പ് ലഭിച്ചതനുസരിച്ച് സംഘടിച്ചെത്തിയ പാലസ്തീനികൾക്ക് നേരെ ഇസ്രായേൽ സൈന്യം റബ്ബർ ബുള്ളറ്റുകളും കണ്ണീർ വാതകവും പ്രയോഗിച്ചു. സംഭവത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. കോവിഡ് വ്യാപനത്തിൽ കുറവ് വന്നെങ്കിലും ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് കുറയാത്ത സാഹചര്യത്തിൽ നിയന്ത്രണം ശക്തമാക്കുന്നു. TPR 18% മുകളിലായയിടങ്ങളിൽ ട്രിപ്പിൾ ലോക്ക്ഡൌൺ ഏർപ്പെടുത്തും. കോവിഡ് നിയന്ത്രണങ്ങൾ ഒരാഴ്ച കൂടി തുടരാനും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമായി. 4 മേഖലകളായി തിരിച്ചാണ് ലോക്ക്ഡൌൺ തുടരുക. കോവിഡ് വ്യാപനവും അടച്ചുപൂട്ടൽ നിയന്ത്രണവും നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ വൈദ്യുതി നിരക്കിൽ ഇളവ് പ്രഖ്യാപിച്ചുകൊണ്ട് സർക്കാർ. 500 വാട്ട്സ് വരെ കണക്റ്റഡ് ലോഡ് ഉള്ളതും പ്രതിമാസ ശരാശരി ഉപയോഗം 20 യൂണിറ്റ് വരെ മാത്രമുള്ളതുമായ ഗാർഹിക ഉപഭോക്താക്കൾക്ക് സർക്കാർ സബ്സിഡിയോടെ സൗജന്യമായി നൽകുന്ന വൈദ്യുതി 30 യൂണിറ്റ് വരെ ഉപഭോക്താക്കൾക്കും ലഭിക്കും. റേഷൻ കടകളുടെ പ്രവർത്തന സമയത്തിൽ മാറ്റം വരുത്തി. ഇന്നു മുതൽ റേഷൻ കടകൾ കൂടുതൽ സമയം പ്രവർത്തിക്കും. എക്സ്ചേഞ്ച് റേറ്റ് ഉറുമാനി റിയാലിന് 192.20 ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ വിനിമയ നിരക്ക്. നിരക്കുകൾ മാർക്കറ്റ് വ്യതിയാനങ്ങൾക്ക് വിധേയം. Today's exchange rate is brought to you by Purushottam Kanji Exchange. Weather reports. മസ്കറ്റ് കൗണ്ടേറ്റിൽ ഇന്ന് അനുഭവപ്പെടാവുന്ന കൂടിയ ചൂട് 47°C, കുറഞ്ഞ ചൂട് 37°C. Today's gold rate is brought to you by Sea Pearls Gold and Diamond Jewelry. 30 years of trust. ഡിജിറ്റ് ഗ്യാരണ്ടി സ്വർണ്ണം ഗ്രാമിന് 21.750 രൂപ. പുരുഷോത്തം കഞ്ചി എക്സ്ചേഞ്ചും സീപ്പേഴ്സ് ഗോൾഡൻ ഡയമണ്ട്സും ചേർന്ന് അവതരിപ്പിക്കുന്ന വോയിസ് ഓഫ് ഒമൻ പ്രഭാത വാർത്തകളുടെ പൂർണ്ണമാവുകയാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നാളത്തെ പ്രഭാത വാർത്ത ബുള്ളറ്റിനിൽ. വാർത്തകൾ അറിയുന്നതിനും അറിയിക്കുന്നതിനും ഇനി പറയുന്ന വോയിസ് ഓഫ് ഒമാന്റെ വാട്സ്ആപ്പ് നമ്പറുമായി ബന്ധപ്പെടുക. 9509069090.
ഒപ്പം വോയിസ് ഓഫ് ഒമാന്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുകയും പിന്തുടരുകയും ചെയ്യുക. കോവിഡ് കേസുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ എല്ലാവരും കോവിഡിനെതിരെ ജാഗ്രത പുലർത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രഭാത വാർത്തകളുടെ പൂർണ്ണമാക്കുന്നത്. എല്ലാവരും മാസ്കുകൾ ധരിക്കുകയും സാമൂഹിക അകലം പാലിക്കുകയും പരമാവധി വീടുകളിൽ തന്നെ തുടരണമെന്നും അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഒമാൻ ന്യൂസ് ബ്രോട്ട് ടു യു ബൈ പുരുഷോത്തം കാഞ്ചി എക്സ്ചേഞ്ച്. ഒമാനിലെ വാർത്തകളും വിശേഷങ്ങളും. 100 വർഷത്തെ പാരമ്പര്യമുള്ള ഒമാനിലെ ആദ്യത്തെ മണി എക്സ്ചേഞ്ച്. We exchange trust. Oman News brought to you by Sea Pearls Gold and Diamond Jewelry. 30 years of trust. Omanil 30 varshathe pravartana parambaryavum vishwasthathayude 916 parishuddhiyumulla Gold and Diamonds Jewelry aanu Sea Pearls Gold and Diamonds Jewelry. Sea Pearls Gold and Diamond Jewelry. Sea Pearls Gold and Diamonds Jewelry. Namaskaram. ഉസുഫ് ഒമാൻ പ്രഭാത.